എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഗോദ്രേജ് ഇൻവെർട്ടർ ഫ്രിഡ്ജിൻ്റെ ഒരു PCB ആണ് നോക്കുന്നത്. കംപ്രസർ എടുക്കുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റ് ആയിട്ടാണ് നമുക്കിത് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് കംപ്രസർ എടുക്കാത്തതെന്നും ഇതിനകത്ത് എന്തൊക്കെയാണ് കംപ്ലൈൻ്റ് എന്ന് നമുക്ക് 1 by 1 ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിനകത്ത് സപ്ലൈ വരുന്നുണ്ടോ, ഇത് IPM ഇതിനകത്ത് IPM ഇല്ല, IPM ഓപ്പൺ IPM ആണ്. 6 IGBT വെച്ചിട്ടുള്ള ഓപ്പൺ IPM ആണ്. IGBT വർക്ക് ചെയ്യാനുള്ള 15 വോൾട്ട്, പ്രോസസ്സർ വർക്ക് ചെയ്യാനുള്ള 5 വോൾട്ട് എല്ലാം റെഗുലേറ്റ് ആവുന്നുണ്ടോ, മെയിൻ പവർ സപ്ലൈ ഉണ്ടോ, എല്ലാ കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച്, എൻ്റെ വീഡിയോസിനെ കുറിച്ച് അഭിപ്രായങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കമൻസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അയക്കാവുന്നതാണ്. എന്നെ കോൺടാക്റ്റ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തുണ്ടാവും. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ മെയിൽ ID മാത്രം ചിലർ കണ്ടിട്ട് അത് മെയിൽ അയക്കുന്നുണ്ട്, ചിലർ കമൻസിൽ തന്നെ വാട്സപ്പ് നമ്പർ ചോദിക്കുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് റിപ്പയറിംഗ് വീഡിയോസിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് ഗോദ്രേജ് ഇൻവെർട്ടർ റെഫ്രിജറേറ്ററിൻ്റെ കംപ്രസർ PCB. ഓക്കെ, ഇതിൽ IPM എന്ന് പറയുന്നത് ഓപ്പൺ IPM ആണ്. അതിന് 6 IGBT ഇവിടെ ഇതുണ്ട്. UVW കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു ചാനൽ കൺട്രോൾ ചെയ്യാൻ 2 IGBT ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് UVW ഇങ്ങനെ ഓരോ സെക്ഷനിലും 2 IGBTകൾ വരും. അത് കണക്ക് തന്നെ ഈ 2 IGBTനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് 3 IC വരും. ഒരു IC 2 IGBTനെ കൺട്രോൾ ചെയ്യും. ഈ 3 ICനെ ഈ മെയിൻ പ്രോസസ്സറാണ് PWM സിഗ്നൽ കൊടുത്ത് കൺട്രോൾ ചെയ്യുന്നത്. പവർ കൊടുത്തിട്ട് ഒന്ന് ഓൺ ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പവർ കേബിൾ എടുത്തിട്ടുണ്ട്. ഈ പവർ കേബിൾ നമുക്കിവിടെ കണക്ട് ചെയ്യാം. ഇവിടെ കണക്ട് ചെയ്തിട്ട് നേരെ സീരിയൽ കൊടുക്കാം. ഞാനിപ്പോൾ സീരിയൽ കണക്ഷനിൽ ഇതിൻ്റെ പ്ലഗ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മൾട്ടിമീറ്റർ AC മോഡിൽ വെച്ചിട്ട് ഈ കണക്ടറിൽ എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്ന് നോക്കാം. ഇവിടെ വോൾട്ടേജ് ഒന്നും കാണിക്കുന്നില്ല. ഇവിടെ 232 വോൾട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ 232 വോൾട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് ഇനി DC വോൾട്ടേജ് നോക്കാം, അതായത് ബൂസ്റ്റപ്പ് ചെയ്ത് വരുന്ന വോൾട്ടേജ്. ഇതാണ് 4 റെക്ടിഫയർ ഡയോഡ് വെച്ചിട്ടുള്ളത്. ഇവിടെയാണ് നമ്മുടെ മെയിൻ ഫിൽട്ടർ ക്യാപ്പ് വരുന്നത്. ഇവിടെ വോൾട്ടേജ് ഒന്നും കാണിക്കുന്നില്ല. ഇവിടെ AC മോഡിലിട്ടിട്ട് ഡയോഡിൻ്റെ സെക്ഷനിൽ വോൾട്ടേജ് വരുന്നുണ്ടോ ഇല്ലെന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ വോൾട്ടേജ് ഒന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് ഫ്യൂസാണ് ചെക്ക് ചെയ്യേണ്ടത്. വോൾട്ടേജ് റെക്ടിഫയർ ഡയോഡിന് ഇവിടെ 230 വോൾട്ട് AC വരുന്നില്ല. ഇവിടെ ഇത് രണ്ടുമാണ് നമ്മുടെ റെക്ടിഫയർ ഡയോഡിൻ്റെ ന്യൂട്രലും ഫേസും വരുന്ന സൈഡ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ 2 പിന്നെന്ന് പറയുന്നത് നമ്മൾ പവർ പ്ലഗിങ് ആണ്. പവർ പ്ലഗ് ഇവിടെ വന്നിട്ട് നേരെ ഇവിടെ നിന്ന് ഈ ഒരു ഫ്യൂസ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഫ്യൂസ് വഴി നേരെ ഈ ഒരു കോയിൽ വരും. ഈ റൗണ്ട് എന്ന് പറയുന്നത് ഇതാണ് ഫിൽറ്ററിങ് കോയിൽ, EMI കോയിൽ എന്ന് പറയും. EMI കോയിൽ വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ബീറ്റ് മോഡിൽ ഇട്ടിട്ട് ഫ്യൂസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഓക്കെ, പക്ഷേ ഇവിടെ ഈ ഒരു ഫ്യൂസ്, അതായത് 6.3 ആംപിയർ 250 വോൾട്ടിൻ്റെ ഫ്യൂസാണ് ഈ ഒരു കാണുന്നത്. ഇതിവിടെ വരുന്നില്ല. ഫ്യൂസ് ഓപ്പൺ ആണ്. ഫ്യൂസ് ഓപ്പൺ ആവണമെങ്കിൽ നമ്മുടെ റെക്ടിഫയർ ഡയോഡിൽ ചെക്ക് ചെയ്യണം. ഇവിടെ നമ്മുടെ റെക്ടിഫയർ ഡയോഡിൻ്റെ AC വരുന്ന സൈഡിൽ ഷോർട്ടിംഗ് ഇല്ല, DC വരുന്ന സൈഡിൽ ഷോർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ 320 വോൾട്ട് സെക്ഷനിലാണ് ഇപ്പോൾ ഷോർട്ട് കാണിച്ചിരിക്കുന്നത്. AC സൈഡിലോട്ട് വരുന്ന സൈഡിൽ ഷോർട്ടിംഗ് ഇല്ല. ഡയോഡ് 1 by 1 ആയിട്ട് ചെക്ക് ചെയ്യണം. ഇതൊക്കെ ഡയോഡ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഈ ഡയോഡ് കഴിഞ്ഞിട്ട് മെയിനായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 6 IGBT ആണ്. അപ്പോൾ IGBT ചെക്ക് ചെയ്യാം. ഈ IGBT ഓക്കെയാണ്. ഓക്കെ, ഇത് ഓക്കെയാണ്. ഈ IGBT ഓക്കെയാണ്. ഈ IGBT ഓക്കെയാണ്. ഓക്കെ, ഇത് ഈ IGBT ഷോർട്ടഡ് ആണ്. ഇത് ഓക്കെ.
ഇത് ഓക്കെ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് IGBTയും ഷോർട്ടഡ് ആണ്. അപ്പോൾ അതാണ് നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടത്. ഈ രണ്ട് IGBTയും ആദ്യം നമുക്ക് ഇതിനകത്തുനിന്ന് ഒന്ന് ഇളക്കി മാറ്റാം. ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ ഷോർട്ടിംഗ് ഉള്ള രണ്ട് IGBT എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ചെക്ക് ചെയ്യേണ്ടത് ഈ IGBT വെച്ച എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യണം. 1400, 1200, 1200, 1400 ഇത് ഓക്കെയാണ്. 1800 വരുന്നുണ്ട് ഇവിടെ. 1800, 1800. ഇത് രണ്ടും നോക്കുമ്പോഴത്തേക്ക് 1800 വരുന്നുണ്ട്. ഈ ഒരു IGBTയിലും 1800 വരുന്നുണ്ട്. പൊളാരിറ്റി തിരിച്ച് നോക്കാം. ഈ ഒരു മോസ്ഫെറ്റിൽ എത്ര വരുന്നുണ്ട്? 977 വരുന്നുണ്ട്. ഇവിടെ 1024, 1200, 1049, 48. ഇവിടെ റീഡിങ്ങിൽ വ്യത്യാസങ്ങളുണ്ട്, ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് IGBTയാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ IGBTയുടെ നമ്പർ എന്ന് പറയുന്നത് GB10NC60KDSF എന്ന് പറയുന്ന IGBTയാണ്. ഇതെന്ന് പറയുന്നത് 10 ആംപിയറും 600 വോൾട്ടും പവറുള്ള IGBTയാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ ഇപ്പോൾ IGBT ഇല്ല എന്നുണ്ടെങ്കിൽ സെയിം മോസ്ഫെറ്റ് യൂസ് ചെയ്യാം. മോസ്ഫെറ്റ് നമ്പർ ആകുമ്പോഴത്തേക്കും 10N ഒരു 80 ആ റേഞ്ചിലുള്ള മോസ്ഫെറ്റ് നമുക്കിതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇവിടെ ഇളക്കിയിട്ടിട്ടുള്ള പഴയ ബോർഡിൽ നിന്ന് ഇത് വാങ്ങിക്കാൻ, ഈ ഒരു മോസ്ഫെറ്റ് ഈ IGBT വാങ്ങിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് കിട്ടുന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ പഴയ ബോർഡിൽ നിന്ന് സ്ക്രാപ്പ് വന്നിരിക്കുന്ന ബോർഡിൽ നിന്ന് ഇളക്കി ഒരു 2-3 ഇളക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എടുത്തതാണ് ഈ രണ്ട് IGBT. നമുക്ക് ഇതിവിടെ അതിനു മുന്നേ നമ്മുടെ ഷോർട്ട് മാറിയോന്ന് നമുക്കൊന്ന് ഇവിടെ കൺഫേം ചെയ്ത് നോക്കാം. റെക്ടിഫയർ ഡയോഡിലുള്ള ആ ഷോർട്ടിങ് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പുറത്ത് വെച്ചിട്ട് ഇതൊന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല ഷോർട്ടിങ്ങാണ് വന്നിരുന്നത്. നമ്മുടെ പുതിയ IGBT സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഫ്യൂസും കൂടെ ഒന്ന് മാറണം. ഈ ഫ്യൂസ് ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഫ്യൂസാണ്. അപ്പോൾ ഈ ഫ്യൂസും കൂടെ നമുക്കൊന്ന് മാറാം. ഇവിടെ ഇപ്പോൾ ആ ഫ്യൂസ് മാറ്റിയിട്ട് ഞാനിപ്പോൾ 6.3 ആംപിയർ 6.3 ആംപിയറിന് തന്നെ ഒരു ഫ്യൂസ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, പവറൊക്കെ കൊടുത്ത് ഇതിനകത്ത് ഇതെല്ലാം ഓൺ ആവുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ പവർ കൊടുത്തിട്ടുണ്ട്. ബൾബ് ഒന്ന് കത്തിയിട്ട് ഒന്ന് അണഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് പ്രത്യേകിച്ച് ലൈറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. ഞാൻ സീരിയലാണ് കൊടുത്തത്. അപ്പോൾ സീരിയൽ ബൾബ് കത്തിയിട്ട് അണഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ UVW ടെസ്റ്റർ കണക്ഷൻ കൊടുക്കാം. UVW ടെസ്റ്റർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത്
നമുക്ക് ഓൺ ചെയ്തിട്ട് ഇത് കറങ്ങുന്നുണ്ടോ, ഈ ലൈറ്റ് എല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. കംപ്രസർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ് ഇവിടുത്തെ ഇതിൻ്റെ എനേബിൾ സെക്ഷൻ. ഈ ഒപ്റ്റോ കപ്ലറാണ് ഇത് നമ്മുടെ ഈ മൈക്രോ കൺട്രോളറിനെ എനേബിൾ ചെയ്തിട്ട് ഈ ഒരു IPM കൺട്രോളർ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോർഡിൽ ഇവിടെ നിന്ന് ഫേസ് ലൈനിൽ നിന്ന് ഒരു ഡയോഡ് ഇട്ടിട്ട് ഒരു റെസിസ്റ്റൻസ് ഇട്ട് ഇവിടെ ഈ ഒപ്റ്റോയുടെ ഒരു കാലിൽ വരും. ന്യൂട്രൽ ലൈൻ പിടിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ഒപ്റ്റോ ആക്റ്റീവ് ആവുകയും ഇതാണ് നമ്മുടെ തെർമോസ്റ്റാറ്റിലോട്ട് പോകുന്ന ഒരു ഫങ്ഷൻ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒരു ജമ്പർ വയർ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ജമ്പർ വയർ ഓൺ ആക്കിയതിന് ശേഷം ഞാൻ ഇവിടെ ഇങ്ങനെ പ്ലഗ് ചെയ്യും. ആ പ്ലഗ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കംപ്രസർ ചാലു ആവണം. ഓക്കെ, ഞാൻ പവർ കൊടുക്കുകയാണ്. പവർ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഇപ്പോൾ നമുക്കിവിടെ രണ്ട് ലൈറ്റ് കത്തി അങ്ങ് ഓഫായി. വേറെ അനക്കങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഇപ്പോഴും ആ ലൈറ്റ് കത്തി ഓഫാവുകയാണ് ചെയ്തത്. ഇനി നമുക്കിതിൽ ഡയറക്റ്റ് കംപ്രസർ കൊടുത്തും കൂടെ ഒന്നും കൂടെ ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഞാൻ കംപ്രസറിൻ്റെ ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓൺ ആവുന്നുണ്ടോ ഇല്ലയെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സീരിയലിൽ കൊടുത്തിരുന്നതുകൊണ്ട് നമ്മുടെ കംപ്രസർ ചാലുവായിട്ട് ഓഫായി പോയായിരുന്നു. ഇനി നമുക്കിത് ഡയറക്റ്റ് കറണ്ടിൽ സപ്ലൈ കൊടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് മുന്നേ ഈ ഒരു കണക്ഷൻ അഴിക്കണം. അപ്പോൾ ഞാൻ ഡയറക്റ്റ് കണക്ഷനിൽ കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ കംപ്രസർ റണ്ണിങ്ങിൽ കിടക്കുകയാണ് ഇപ്പോൾ. ഓക്കെ, ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്ത് ഞാനിപ്പോൾ മാറ്റിയ ആ IGBTയിൽ തൊട്ട് നോക്കിയാണ്. ഹീറ്റായിട്ടില്ല, ഇതും ഹീറ്റായിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ 6 IGBT ഹീറ്റായില്ല. നോർമലി ചൂട് തന്നെയാണ് അതിൽ കാണിക്കുന്നത്. നമ്മുടെ ഈ ബോർഡ് കംപ്ലീറ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കറക്റ്റായിട്ട് നമ്മുടെ കംപ്രസർ എടുത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.